ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഗിംബലിൻ്റെ അൺബോക്സിംഗ് ആണ്. നമ്മൾ കുറേ കാലത്തെ ഒരു ആഗ്രഹമാണ് ഒരു ഗിംബൽ വാങ്ങണം എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗിംബൽ മേടിച്ചിരിക്കുകയാണ്. DJI OM4 എന്ന് പറയുന്നൊരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങും അതേപോലെ ഇതിലെടുത്ത് കുറച്ച് ഷോർട്സ്, ഗിംബലിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുന്നായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗിംബലിൻ്റെ ബോക്സ്. ഇപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ പുറത്തായിട്ട് കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് ഈ ഒരു ഗിംബലിൻ്റെ കൂടെ വന്നിട്ടുള്ളതെന്ന്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഇതിൻ്റെ മോഡ്സ്, ഏതൊക്കെ മോഡ്സ് ഉള്ളത് എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് തന്നെ ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ ഈ ബോക്സിൻ്റെ അകത്ത് എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് കുറച്ച് ആക്സസറീസിൻ്റെ അതേപോലെ കാറ്റലോഗിൻ്റെ ഒരു ബുക്കാണ്. അത് നമുക്കവിടെ വെക്കാം. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഒരു സ്റ്റാൻഡാണ്. അതായത് നമുക്ക് ഗിംബൽ എവിടെയെങ്കിലും വെക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സ്റ്റാൻഡും പിന്നെ ഗിംബലാണ്. ഈ ഒരു ഗിംബൽ ഫോൾഡബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയാണിത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഗിംബൽ അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള സംഭവങ്ങൾ, ആക്സസറീസ് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വന്നത് കുറച്ച് സ്റ്റിക്കേഴ്സ്, അതേപോലെ കുറച്ച് ടാഗ്, പിന്നെ അതിൻ്റെ ഗിംബൽ ക്യാരി ചെയ്യാനൊരു ബാഗുമാണുള്ളത്. പിന്നെ വരുന്നത് ഇത് നമുക്ക് ഫോണിൽ ഒട്ടിക്കാവുന്നൊരു സംഭവമാണ്. അത് ഞാൻ കാണിച്ചു തരാം. പിന്നുള്ളത് കുറച്ച് കാറ്റലോഗ് കാര്യങ്ങളൊക്കെയാണ്, ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഗിംബൽ എങ്ങനെ ഉണ്ട് നോക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ചാർജിങ് കേബിളും ഇവർ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഗിംബലിന് വേണ്ടിയിട്ടുള്ള. ഇനി നമുക്ക് ഈ ഗിംബലിൽ വരുന്ന സ്വിച്ചസ് കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം തന്നെ ഒരു ജോയ്സ്റ്റിക്കാണ് കാണുക. അത് നമുക്ക് ഗിംബൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മൂവ് ചെയ്യാനുള്ളതാണ്. പിന്നെ വരുന്നത് ഒരു മോഡ് സ്വിച്ച്. ആ ഒരു മോഡ് സ്വിച്ചും പവർ സ്വിച്ചും ഒന്നിലാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് റെക്കോർഡിംഗ് ഓൺ ഓഫ് ബട്ടണാണ്. പിന്നെ ഈ ഒരു ഗിംബൽ ചാർജ് ചെയ്യാനുള്ള പോർട്ടും ഇവിടെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ സൂം ഔട്ട് ചെയ്യാനും സൂം ഇൻ ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം, കണക്ട് ചെയ്തിട്ട് നോക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലായിട്ടൊരു സ്വിച്ചും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഗിംബലിൽ വരുന്നത്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു ഗിംബലിൻ്റെ ഫോൺ മൗണ്ട് ചെയ്യുന്ന ഈ ഒരു പാർട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. കാരണം ഇത് ഒരു മാഗ്നറ്റാണ്. നമുക്ക് ഇത് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോൺ കണക്ട് ചെയ്തിട്ട് നമുക്കത് അതിൽ തന്നെ ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ ഫോണിൽ പെർമനൻ്റ് ആയിട്ട് ഒട്ടിക്കാനുള്ള ഒരു മാഗ്നറ്റിൻ്റെ ഒരു പാർട്ട് നമ്മുടെ ഈ ഒരു ആക്സസറീസിൻ്റെ ബോക്സിലുണ്ട്. അങ്ങനെയും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഇതിൽ കണക്ട് ചെയ്യാവുന്നതാണ് ഫോണ്. ഇനി നമുക്ക് ഇതെങ്ങനെ കണക്ട് ചെയ്യാം, ഫോണുമായിട്ട് കണക്ട് ചെയ്യാമെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഗിംബൽ ഓൺ ചെയ്യാം. നമുക്ക് ഈ ഒരു മാനുവലായിട്ട് ഈ ഒരു ജോയ്സ്റ്റിക്ക് വെച്ച് നമുക്കിത് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഇതിൽ സെറ്റിങ്സിൽ ബ്ലൂടൂത്തിൽ നമ്മുടെ ഈ ഒരു ഗിംബലിൻ്റെ ഈ ഒരു ഡിവൈസ് ഓൾറെഡി കണക്റ്റഡ് ആണ്. അപ്പോൾ അത് കണക്ട് ചെയ്യുക. എന്നതിന് ശേഷം DJI മിമോ എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്കത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ തന്നെ ഡയറക്റ്റ് കണക്റ്റായി വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഡിവൈസ് കണക്റ്റഡ് എന്ന് കാണാം. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് നേരെ ആ ഒരു ക്യാമറയുടെ ബട്ടൺ നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഫോണും ഗിംബലായിട്ട് കണക്റ്റായി. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഷോർട്സ് കാര്യങ്ങൾ, ഇതിൽ നമുക്ക് ട്രാക്ക്, അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. We've got the melody to say
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഗിംബലൊക്കെ അൺബോക്സ് ചെയ്ത് നല്ല അടിപൊളി സാധനം. അപ്പോൾ നമുക്ക് ഇത്രയും കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, കാരണം നമുക്കിതിനെക്കുറിച്ച് ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ, നമുക്ക് കൂടുതലായിട്ട് ഐഡിയ ഇല്ല. അപ്പോൾ ചെറിയൊരു അൺബോക്സിങ്, അതേപോലെ നമ്മൾ ഏതായാലും വാങ്ങിയതല്ലേ, അപ്പോൾ ഒരു അൺബോക്സിങ് എടുക്കാമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.